മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എല്ലാ സ്നേഹബന്ധങ്ങളിലും ഒരു വിശ്വാസമുണ്ട്. സ്നേഹിക്കുന്നയാൾ ഒരിക്കലും വേദനിപ്പിക്കില്ലെന്നും ഒന്നിൻ്റെ പേരിലും വഞ്ചിക്കില്ലെന്നുമുള്ള വിശ്വാസം. ആ വിശ്വാസം തകർക്കപ്പെട്ടാൽ തകർന്നു പോകുന്നത് ആ ബന്ധം മാത്രമല്ല, ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു ഹൃദയം കൂടിയാണ്. മികച്ചത് തേടി ചിലർ യാത്രക്കിറങ്ങും. കിട്ടുന്നതൊന്നും മികച്ചതായി തോന്നുകയുമില്ല. കയ്യിലുള്ളതൊക്കെ തന്നെയായിരുന്നു ഏറ്റവും മികച്ചത് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും കാലം കടന്നുപോയിട്ടുണ്ടാകും. ഭക്തരെ, കടന്നുപോയ വഴികളും വന്നുചേരുന്ന മനുഷ്യരും തന്നുപോയ നഷ്ടങ്ങളും ഇറങ്ങിപ്പോയ സമയവും ഒക്കെ ഒരു പാഠങ്ങളാണ്. ഓരോരുത്തരുടെയും ജീവിത പാഠങ്ങൾ. മറ്റൊരാളുടെ കണ്ണ് നിറച്ചുകൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന ഏതൊരു സന്തോഷത്തിനും അല്പായുസ്സേ കാണൂ. ഭക്തരെ, സമ്പത്തും ബഹുമതികളും ആളുകളെ അഹങ്കാരത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ ഫലമായി തിന്മ രംഗപ്രവേശനം ചെയ്യുന്നു. നിങ്ങൾ ഒരാളുമായുള്ള ബന്ധം അവസാനിപ്പിക്കുമ്പോൾ ആ വ്യക്തി ഒരിക്കലും പൂർണ്ണമായ കഥ മറ്റുള്ളവരോട് പറയാറില്ല. നിങ്ങൾ മോശവും ആ വ്യക്തി നിഷ്കളങ്കരും ആയിട്ടുള്ള ഭാഗികമായ കഥ മാത്രമേ അയാൾ പറയുകയുള്ളൂ. നിങ്ങളുടെ മനസ്സ് നിറയ്ക്കാനും മനസ്സ് തകർക്കാനും പ്രിയപ്പെട്ടവരോളം പോന്ന വേറെ ആരുമില്ല എന്നതാണ് സത്യം. ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകാൻ ഒരു കരുത്തും ആവശ്യമില്ല. എന്നാൽ തനിച്ചു നിൽക്കാൻ എല്ലാ കരുത്തും ആവശ്യമാണ്. ഒരാളെ മറ്റൊരാളാക്കി മാറ്റാൻ കഴിവുള്ള രണ്ടു പേരുണ്ട്: സാഹചര്യവും അനുഭവങ്ങളും. തുടർച്ചയായി അവഗണിച്ചാൽ ഏതൊരു ദൃഢബന്ധവും പതിയെ പതിയെ നശിക്കും. കാരണം അവഗണനയ്ക്ക് നാശത്തിൻ്റെ ഭാവമാണ്. ഭക്തരെ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്തയിൽ നിന്ന് ആര് എന്ത് വിചാരിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ചിന്തിച്ച് തുടങ്ങുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾക്കു വേണ്ടി ജീവിച്ചു തുടങ്ങുന്നത്. അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ അർഹതയ്ക്ക് കൈനീട്ടരുത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരാജയം എന്നത് മറ്റൊരാളിൽ അടിമപ്പെട്ടു പോവുക എന്നുള്ളതാണ്. തെറ്റുകൾ തിരുത്താം, എന്നാൽ ചില തെറ്റിദ്ധാരണകൾ തിരുത്താൻ പ്രയാസമാണ്. ഭക്തരെ, വില കൽപ്പിക്കാത്ത ഇടത്തേക്ക് പോകാതിരിക്കുക. കേൾക്കാൻ തയ്യാറല്ലാത്തവരെ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. മനുഷ്യൻ നിശബ്ദനാവുന്നിടത്ത് കാലം മറുപടി കൊടുക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.